ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ 4ാം ക്ലാസ്സിന് EVS ക്ലാസ് ആയിരുന്നു അല്ലേ? അപ്പോൾ പ്രധാനമായിട്ടും ദേശാടന പക്ഷികൾ മൈഗ്രേറ്ററി ബേർഡ്സിനെ പറ്റിയിട്ടും അവരുടെ മൈഗ്രേഷൻ ദേശാടനത്തിനെ പറ്റിയിട്ടുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന പ്രധാന വർക്ക് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേശാടന പക്ഷികളെ അതായത് മൈഗ്രേറ്ററി ബേർഡ്സിനെ കുറിച്ച് കുറിപ്പെഴുതണം. അപ്പോൾ ഈ വീഡിയോയിൽ ഇംഗ്ലീഷ് മീഡിയം കുട്ടികൾക്കും മലയാളം മീഡിയം കുട്ടികൾക്കും ഉപകരിക്കുന്ന രീതിയിലാണ് വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. ആദ്യം പാരഗ്രാഫിന്റെ ഇംഗ്ലീഷ് ഭാഗവും പിന്നീട് മലയാളം ഭാഗവും പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇംഗ്ലീഷ് മീഡിയം കുട്ടികൾക്ക് ഇംഗ്ലീഷിലുള്ളതും മലയാളം മീഡിയം കുട്ടികൾക്ക് മലയാളത്തിലുള്ളതും എഴുതിയെടുക്കാം. ഒപ്പം ഇംഗ്ലീഷ് മീഡിയം കുട്ടികൾക്ക് അതിന്റെ മലയാളം അർത്ഥം കൂടി മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, നമുക്കപ്പോ കുറിപ്പ് എങ്ങനെ എഴുതാം? കുറിപ്പിലേക്ക് പോകാം. Bird migration is the regular seasonal movement, often north and south along a flyway between breeding and wintering grounds. Many species of bird migrate. Migration carries high cost in predation and mortality, including from hunting by humans, and is driven primarily by availability of food. It occurs mainly in the northern hemisphere, where birds are funneled onto specific routes by natural barriers such as the Mediterranean Sea or the Caribbean Sea. ഒരു ദേശത്തു നിന്നും മുട്ടയിടാനും മറ്റൊരു ദേശത്തേക്ക് പറക്കുന്ന പക്ഷികളാണ് ദേശാടന പക്ഷികൾ. പക്ഷികളുടെ ഈ ദേശാടനം ഋതുക്കളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പക്ഷികളിലെ പല വിഭാഗങ്ങളും ദേശാടനം നടത്തുന്നവയാണ്. ഇതിനിടയിൽ പട്ടിണി കൊണ്ടും വേട്ടയാടൽ കൊണ്ടും വലിയ നാശം സംഭവിക്കുന്നെങ്കിലും ഒരു പ്രകൃതി പ്രതിഭാസം എന്ന പോലെ അവ ഒരു ദേശത്തു നിന്നും വേറൊരിടത്തേക്ക് പറക്കുന്നു. The word migration has come from the Latin word migrare, which means going from one place to another. Many birds have the inherent quality to move from one place to another to obtain the advantages of the favorable condition. Migration എന്ന വാക്ക് ലാറ്റിൻ പദമായ മൈഗ്രയിൽ നിന്നാണ് വന്നത്. അതായത് ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് പോകുക. അനുകൂലമായ അവസ്ഥയുടെ ഗുണങ്ങൾ ലഭിക്കുന്നതിന് പല പക്ഷികൾക്കും ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് മാറാനുള്ള സ്വതസിദ്ധമായ ഗുണമുണ്ട്. In birds, migration means two-way journeys, onward journey from the home to the new places and back journey from the new places to the home. This movement occurs during the particular period of the year and the birds usually follow the same route. പക്ഷികളിൽ മൈഗ്രേഷൻ എന്നാൽ ദ്വിമുഖ യാത്രകൾ. വീട്ടിൽ നിന്ന് പുതിയ സ്ഥലങ്ങളിലേക്കുള്ള യാത്രയും പുതിയ സ്ഥലങ്ങളിൽ നിന്ന് വീട്ടിലേക്കുള്ള യാത്രയും. വർഷത്തിലെ പ്രത്യേക കാലഘട്ടത്തിലാണ് ഈ ചലനം സംഭവിക്കുന്നത്. പക്ഷികൾ സാധാരണയായി ഒരേ പാത പിന്തുടരുന്നു. അപ്പൊ ഫ്രണ്ട്സ്, ഞാനിങ്ങനെ ഇംഗ്ലീഷും അത് കഴിഞ്ഞിട്ട് മലയാളവും പറയുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അർത്ഥം മനസ്സിലാക്കാനാണ്. അപ്പൊ നിങ്ങൾക്ക് അത് മനസ്സിലാവുന്നുണ്ട്, ഉപകാരപ്പെടുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഓക്കെ, നമുക്ക് അടുത്ത പാരഗ്രാഫിലേക്ക് പോവാം. Some small-sized birds of passerine groups like sparrows, warblers, etc. migrate in darkness, called nocturnal birds. The darkness of the night gives them protection from their enemies. കുരുവികൾ, വാർബ്ലറുകൾ മുതലായ ചെറിയ വലിപ്പത്തിലുള്ള പക്ഷികൾ ഇരുട്ടിൽ കുടിയേറുന്നു. അവ രാത്രികാല പക്ഷികൾ എന്നറിയപ്പെടുന്നു. രാത്രിയുടെ ഇരുട്ട് ശത്രുക്കളിൽ നിന്ന് സംരക്ഷണം നൽകുന്നു. Other factors, scarcity of food, shortening of daylight, and increase of cold are believed to stimulate migration. Migration in birds depends upon two important factors, stimulus and guidance. മറ്റ് ഘടകങ്ങൾ, അതായത് ഭക്ഷണ ദൗർലഭ്യം, പകൽ വെളിച്ചം കുറയൽ, ജലക്ഷാമം എന്നിവ കുടിയേറ്റത്തെ ഉത്തേജിപ്പിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ആ കുറിപ്പ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു പതിപ്പ് ഉണ്ടാക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പതിപ്പ് എന്ന് പറഞ്ഞാൽ കേരളത്തിലേക്ക് വരുന്ന ദേശാടന പക്ഷികളുടെ പതിപ്പാണ്. അപ്പോ നിങ്ങൾക്ക് ഈ ഒരു സാഹചര്യത്തിൽ ഫോട്ടോസ് ഒക്കെ കളക്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ചിലപ്പോൾ ദേശാടന പക്ഷികൾ എന്ന് പറഞ്ഞിട്ട് തന്നെ ഫോട്ടോസ് വാങ്ങാൻ ലഭിക്കുമായിരിക്കും. പക്ഷെ അത് കേരളത്തിലേക്ക് വരുന്നവർക്ക് കിട്ടുമോന്ന് എനിക്ക് അറിയില്ല. അപ്പൊ പേരുകൾ എഴുതി കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ കൊടുത്താലും മതി. അപ്പൊ കുറച്ച് കേരളത്തിലേക്ക് വരുന്ന ദേശാടന പക്ഷികളെ ഞാൻ ഫോട്ടോസും
പേര് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ കേരളത്തിലേക്ക് വരുന്നവ, അതായത് പുറത്തു നിന്നും കേരളത്തിലേക്ക് ദേശാടനത്തിന് വരുന്നതായതുകൊണ്ട് തന്നെ മലയാളത്തമുള്ള പേരുകളുള്ള പക്ഷികളൊക്കെ വളരെ കുറവാണ്. അവർക്ക് അവരുടെ നാട്ടിലേതായ പേരുണ്ട്. അപ്പൊ അതിന് പ്രാദേശികമായിട്ട് എന്തെങ്കിലും പേരുകൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ കോമൺ നെയിംസ് ആണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് വൺ, വലിയ അരയന്നങ്ങൾ അഥവാ ഗ്രേറ്റർ ഫ്ലമിംഗോസ്. പെലിക്കൻസ് ഫിലിപ്പൻസിസ്, ഇംഗ്ലീഷിലും മലയാളത്തിലും പെലിക്കൻസ് ഫിലിപ്പൻസിസ് എന്ന് തന്നെയാണ് ഇവ അറിയപ്പെടുന്നത്. കറുത്ത വാലുള്ള ഗോഡ്വിറ്റ്, ബ്ലാക്ക് ടെയിൽഡ് ഗോഡ്വിറ്റ്. ഇത് ഗാർഗനൈസ് ഒരു കൂട്ടം പക്ഷികളാണ് ഗാർഗനൈസ്. ഗൾസ് എന്നറിയപ്പെടുന്നു. ഇത് ഡെൻഡ്രോസിഗ്ന ജാവനിക്ക എന്ന് തന്നെയാണ് ഇംഗ്ലീഷിലും മലയാളത്തിലും. അതിന് പ്രാദേശികമായ പേരുകൾ ഉണ്ടോ എന്ന് എനിക്ക് അറിയില്ല, അതുകൊണ്ടാണ് ആ പേരുകൾ തന്നെ ഇവിടെ കൊടുക്കുന്നത്. സ്പോട്ട് ബിൽഡ് താറാവ്, സ്പോട്ട് ബിൽഡ് ഡക്ക്. കോട്ടൺ പിഗ്മി ഗൂസ്. സ്പോട്ട് ബിൽഡ് പെലിക്കൺ, എ മൈഗ്രേറ്ററി ബേർഡ് ഫ്രം യൂറോപ്പ്. ഇതൊരു യൂറോപ്പിൽ നിന്നുള്ള മൈഗ്രേറ്ററി ബേർഡ് ആണ്. വിച്ച് പെയ്ഡ് എ വിസിറ്റ് ടു കുട്ടനാട് ഇൻ ലാസ്റ്റ് സീസൺ. അപ്പൊ ലാസ്റ്റ് സീസണിൽ കുട്ടനാട്ടിലാണ് ഇവയെ കണ്ടെത്തിയിട്ടുള്ളത്. സ്പോട്ട് ബിൽഡ് പെലിക്കൺ എന്നാണ് ഇതിന്റെ പേര്. ഇത് ബ്ലാക്ക് വിങ്ഡ് സ്റ്റിൽട്ട്, കറുത്ത ചിറകുള്ള സ്റ്റിൽട്ട്. സ്പോട്ടഡ് ഇൻ കേരള കഴിഞ്ഞ ഡിസംബറിൽ കേരളത്തിൽ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി വെയിറ്റ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.